ഇന്നലത്തെ മത്സരത്തിൽ ഇന്ത്യ ശ്രീലങ്കയോട് തോറ്റപ്പോൾ ഇന്ത്യയുടെ ഏഷ്യ കപ്പ് സ്വപ്നങ്ങളാണ് താറുമാറായത്. ഇനി ഇന്ത്യ സ്വയം വിചാരിച്ചാലും ഏഷ്യ കപ്പിന്റെ ഫൈനലിലെത്താൻ സാധിക്കില്ല. എന്നാൽ അഫ്ഗാൻ വിചാരിച്ചാൽ ഇന്ത്യക്ക് ഫൈനലിലെത്താം. അതെ, ഇന്നത്തെ അഫ്ഗാൻ പാകിസ്ഥാൻ മത്സരത്തിൽ അഫ്ഗാൻ പാകിസ്ഥാനെ തോൽപ്പിച്ചാൽ ഇന്ത്യക്ക് വീണ്ടും ഏഷ്യ കപ്പിന്റെ ഫൈനൽ പ്രതീക്ഷ നിലനിർത്താൻ സാധിക്കും. ചുരുക്കി പറഞ്ഞാൽ ഇനി അഫ്ഗാന്റെ കയ്യിലാണ് ഇന്ത്യയുടെ ഏഷ്യ കപ്പ് സ്വപ്നങ്ങൾ. നിലവിലെ അഫ്ഗാൻ ടീം മികച്ചവരാണ്. അവർ ഈ ഒരു ഏഷ്യ കപ്പിൽ ഗ്രൂപ്പ് ജേതാക്കളായിട്ടാണ് സൂപ്പർ ഫോറിലേക്ക് പ്രവേശനം നേടിയത്. അതുകൊണ്ട് ഒരു അട്ടിമറിക്ക് സാധ്യത വളരെ കൂടുതലാണ്. പോരാത്തതിന് സൂപ്പർ ഫോറിലെ ആദ്യ കളി അഫ്ഗാൻ തോറ്റിരുന്നു. അതുകൊണ്ട് അവർക്കും ഇന്ന് ജീവൻ മരണ പോരാട്ടമാണ്. ഇന്ന് തോറ്റാൽ അഫ്ഗാനും ഏഷ്യ കപ്പിൽ നിന്ന് പുറത്താണ്. ഇപ്പോഴത്തെ മത്സരത്തിന് മുൻപ് അഫ്ഗാൻ താരം റാഷിദ് ഖാൻ പറഞ്ഞത് ഇങ്ങനെയായിരുന്നു: ഈ ഒരു മത്സരം ഞങ്ങൾക്ക് ജയിച്ചേ മതിയാവൂ, കാരണം ഞങ്ങൾ ഓൾറെഡി ഒരു കളി തോറ്റിരിക്കുകയാണ്. ഇന്നത്തെ മത്സരം ഞങ്ങൾക്ക് ജീവൻ മരണ പോരാട്ടമാണ്. ഇന്ന് തോറ്റാൽ ഞങ്ങൾ ഏഷ്യ കപ്പിൽ നിന്ന് പുറത്താണ്. അതുകൊണ്ട് എന്ത് വില കൊടുത്തും ഞങ്ങളിന്ന് ജയിക്കും. ഞങ്ങൾ വിജയിച്ചാൽ അത് ഇന്ത്യക്കും ഗുണകരമാണെന്നറിയാം. ഞങ്ങളുടെ മുന്നിൽ ഒറ്റ ലക്ഷ്യമേ ഉള്ളൂ: പാകിസ്ഥാനെ ഇന്ന് തോൽപ്പിക്കുക. ഞങ്ങളുടെ കഴിവിൻ്റെ പരമാവധി ഞങ്ങൾ ഇന്ന് പുറത്തെടുക്കും. ഇന്ന് പാകിസ്ഥാനെ തോൽപ്പിച്ച് ഞങ്ങൾ ടൂർണമെൻറ്റിലേക്ക് ശക്തമായി തിരിച്ചു വരുമെന്ന് റാഷിദ് ഖാൻ വ്യക്തമാക്കി. എന്തായാലും ഇന്ത്യൻ ആരാധകർ ആവേശത്തിലാണ്. കാരണം അഫ്ഗാൻ ചിലർക്കാരല്ല, അവരെങ്ങാനും പാകിസ്ഥാനെ തോൽപ്പിച്ചാൽ ഇന്ത്യയുടെ ഏഷ്യ കപ്പ് സ്വപ്നങ്ങൾ വീണ്ടും പൂവണിയും. അതുകൊണ്ട് തന്നെ എല്ലാവരും ഇന്ന് ഉറ്റുനോക്കുന്നത് ഇന്നത്തെ പാകിസ്ഥാൻ അഫ്ഗാൻ മത്സരമാണ്. ഇന്നത്തെ മത്സരം എല്ലാ ഇന്ത്യൻ ആരാധകരും കണ്ണിൽ എണ്ണൊഴിച്ച് കാത്തിരിക്കുന്നുണ്ടാവും. കാരണം ഇനി ഇന്ത്യ വിചാരിച്ചാലും ഇന്ത്യക്ക് ഏഷ്യ കപ്പിന്റെ ഫൈനലിലെത്താൻ സാധിക്കില്ല. ഇനി ഇന്ത്യക്ക് ആകെ കൂടി ഒരു മത്സരം മാത്രമേ ബാക്കിയുള്ളൂ. ഓൾറെഡി ശ്രീലങ്ക ഫൈനലിലേക്ക് എത്തി. എന്തായാലും നമുക്ക് ഇന്നത്തെ അഫ്ഗാൻ പാകിസ്ഥാൻ മാച്ചിന് വേണ്ടി കാത്തിരിക്കാം. ചിലപ്പോൾ ഇന്ന് ഒരു അട്ടിമുറി നടക്കാൻ സാധ്യതയുണ്ട്. ഇന്നത്തെ മത്സരത്തിൽ ആര് ജയിക്കാനാണ് സാധ്യത, അഫ്ഗാനോ പാകിസ്ഥാനോ? നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമൻറ്റ് ചെയ്യുക. ഇതുപോലത്തെ ക്രിക്കറ്റ് വാർത്തകൾ ആദ്യമേ അറിയാൻ ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യൂ.